ഐഫോൺ എക്സസ് മാക്സിൻ്റെ ഗ്ലാസ് മാത്രം പൊട്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ടച്ച് എല്ലാം വർക്കിംഗ് ആണ്, ഗ്ലാസ് മാത്രമാണ് പൊട്ടിയിരിക്കുന്നത്. ടച്ച് ഫുള്ള് വർക്കിംഗ് ആണ്. ഗ്ലാസ് മാത്രം മാറ്റിയാൽ മതി, നിങ്ങൾക്ക് വർക്ക് കാണാം. ഇപ്പോൾ മെഷീനിൽ വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ഫ്രെയിം റിമൂവ് ചെയ്യുകയാണ്. ഫ്രെയിം റിമൂവ് ചെയ്തിട്ട് വേണം ഇതിൻ്റെ ഗ്ലാസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. എക്സസ് മാക്സിൻ്റെ ഫ്രെയിം നമ്മൾ റിമൂവ് ചെയ്ത് ഇപ്പോൾ ഗ്ലാസ് റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഫ്രെയിം റിമൂവ് ചെയ്തത് ഫ്രെയിമാണ്. പിന്നെ ഗ്ലാസ് റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ ഗ്ലാസ് നമ്മൾ റിമൂവ് ചെയ്ത് ഇപ്പോൾ ഡിസ്പ്ലേ കണ്ടില്ലേ, പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഗ്ലാസ്സാണ് ഈ പൊട്ടിക്കെടുക്കുന്ന എല്ലാം ഗ്ലാസ്സാണ്. ഇതിൻ്റെ ഫ്രെയിം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫ്രെയിം ഇപ്പോൾ റിമൂവ് ചെയ്ത് ഗ്ലാസ് റിമൂവ് ചെയ്ത് ഇനി പുതിയ ഗ്ലാസ് ഇട്ടിട്ട് ഒറിജിനൽ പോലെ തന്നെ രണ്ടാമതായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഈ സെയിം ഡിസ്പ്ലേ തന്നെയാണ്, ഒറിജിനൽ ഗ്ലാസ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഗ്ലാസ് ഫിക്സ് ചെയ്തതിന് ശേഷം ഇങ്ങനെ മെഷീനിലിട്ടിട്ട് മെഷീനിൽ ഇങ്ങനെ പഞ്ച് ചെയ്യുകയാണ് ചെയ്യുക. ഇപ്പോൾ പഞ്ച് ചെയ്തിട്ട് നമ്മൾ ഡിസ്പ്ലേ പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഡിസ്പ്ലേ പുറത്തെടുത്ത് പഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനെ ഡീബബിൾ, ഇതിൻ്റെ മെഷീന് ബബിളൊക്കെ ഉള്ളത് ഒഴിവാക്കാൻ വേണ്ടി പിന്നെ അടുത്ത മെഷീനിലേക്ക് ഇടണം. ഗ്ലാസ് പഞ്ച് ചെയ്ത് നമ്മൾ ഡീബബിൾ മെഷീനിലേക്ക് വെക്കുകയാണ്. വെച്ചിട്ട് ഇതാ അതിന് ഡീബബിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും. മെഷീനിൽ നിന്നിപ്പോൾ നമ്മൾ ഡിസ്പ്ലേ എടുക്കുകയാണ്. ഡിസ്പ്ലേയുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡിസ്പ്ലേ ഇപ്പോൾ മെഷീനിൽ നിന്ന് ഡീബബിളൊക്കെ ചെയ്ത് ഫുള്ള് സെറ്റാക്കി. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ കണ്ടീഷന് ഫുള്ള് ഒറിജിനൽ ഡിസ്പ്ലേ അല്ലേ, പുതിയ ഡിസ്പ്ലേ ആയി. ഓക്കെ, ഇതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും റിക്വയർമെൻറ്റ് കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ ഗ്ലാസ്സൊക്കെ മാറ്റിയിട്ട് പുതിയ ഡിസ്പ്ലേ ഒറിജിനൽ സെയിം ആയിട്ടോ കംപ്ലീറ്റ് ഓക്കെയാണ്. ഒറിജിനൽ പോലെ നിങ്ങൾക്ക് രണ്ടാമത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ ഉള്ളത്.